ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു ആദ്യാസ്. കോഴിക്കോട് ജില്ലയിൽ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ലുലു മാളിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും ലുലു മാൾ പ്രവർത്തിക്കുന്നുണ്ട്. മലബാറിൻ്റെ തലസ്ഥാനമായ കോഴിക്കോട് നിർമ്മാണ പ്രവൃത്തി നടന്നു വരികയാണ്. ലുലു മാളിൻ്റെ നിർമ്മാണം നടക്കുന്നത് മിനി ബൈപ്പാസിൽ മിംസിനും മാങ്കാവിനുമിടയിൽ 20 ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ്. അതിവേഗം ഇവിടെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 2023 ഡിസംബറോടുകൂടി പണി പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 1,85,800 ചതുരശ്ര മീറ്ററിലാണ് മാൾ ഒരുങ്ങുന്നത്. 300-ലധികം വരുന്ന ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളും 18,500 ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റും 12 സ്ക്രീനുകളുള്ള മൾട്ടിപ്ലക്സും 7,400 ചതുരശ്ര മീറ്ററുള്ള ഫാമിലി എൻ്റർടൈൻമെൻറ്റ് സെൻറ്ററും 2,500-ലും മേലെ ആളുകൾക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന ഫുഡ് കോർട്ടും കൂടാതെ 3,800-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് ഏരിയയും മൾട്ടി ലെവൽ പാർക്കിങ്ങും ഇതൊക്കെ തന്നെ ഈ ലുലു മാളിൻ്റെ പ്രത്യേകതയായിട്ട് പറയാവുന്നതാണ്. ലുലു ഗ്രൂപ്പ് 1995-ൽ UAEയിൽ ആദ്യത്തെ സൂപ്പർ മാർക്കറ്റ് തുറന്നുകൊണ്ടാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. പിന്നീട് വിവിധ രാജ്യങ്ങളിൽ ഒരുപാട് ബ്രാഞ്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. 2013-ലാണ് കൊച്ചിയിൽ ലുലു മാള് ആരംഭിക്കുന്നത്. പിന്നീട് 2021-ൽ തിരുവനന്തപുരത്തും പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനമൊക്കെ നടക്കുകയാണ്. 2023-ൽ നമ്മുടെ കോഴിക്കോടും ലുലു മാള് ആരംഭിക്കും. അപ്പം എത്രയോ പേർക്ക് ജോലി നൽകുന്ന ലുലു ഗ്രൂപ്പ് കോഴിക്കോട് വരുന്നത് കൊണ്ട് കോഴിക്കോട്ടുകാർക്കും ഒരുപാട് അതൊരു പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. അപ്പം എത്രയും പെട്ടെന്ന് അതിൻ്റെ പണിയൊക്കെ പുരോഗമിക്കട്ടെ, നമ്മുടെ നാടും വികസനത്തിലേക്ക് കുതിക്കട്ടെ എന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.